ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മള് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാണ്. ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ടോയാണ്. അതിന് വേണ്ടി ആവശ്യം നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു ഇതുപോലത്തെ ഒരു പങ്കാണ്. ഇത് ഇവിടെ ഒരു മിഠായി ഉണ്ടാവും. അത് കഴിച്ച് കഴിയുമ്പോ അതെ കണ്ടോ ഇങ്ങനെ പോണ ഒരു ടോയാണ്. നമ്മൾ അത് ഉണ്ടാക്കാൻ പോകുന്നത് അതിന് തന്നെ ഒരു കുപ്പിയുടെ അടപ്പെടുക്കണം. അടപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുളയിട്ട് കിടക്കാം. പിന്നെ നമുക്ക് ഒരു PVC പൈപ്പിന്റെ ചെറിയൊരു കഷ്ണം വേണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ഈ അടപ്പ് കണ്ട അടപ്പ് നമുക്ക് ഇങ്ങനെ ടൈറ്റാക്കി ഇങ്ങനെ കയറ്റി വെക്കാനാണ്. അപ്പം ടൈറ്റായിരുന്നോളും. പിന്നെ ഒരു കാര്യം ഈ നമ്മൾ വള്ളിയും വെച്ച് വലിക്കുമ്പോൾ ഇത് പറന്നു പോണ ഇതിലാണ് നമ്മൾ ടോയ് ഉണ്ടാക്കുന്നത്. വലിക്കുമ്പോൾ ചിലപ്പോൾ ഈ കോലൊടിഞ്ഞ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു മുളയുടെ കോലെടുക്കുകയാണ് കേട്ടോ. മുളയുടെ കോല് നമ്മളൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ നല്ല ടൈറ്റായിരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ വള്ളി വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് പറന്നു പോകും. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് പറക്കാൻ നോക്കാണ്. നമ്മളിത് പറപ്പിച്ച് നോക്കാണ്. പറഞ്ഞില്ല കേട്ടോ. നമുക്കൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം പറക്കുമെന്ന്. ഇത് പിന്നെ പറപ്പിക്കുമ്പോ നമ്മുടെ കണ്ണില് കൊള്ളാതെ നോക്കണം. പോയി മരത്തിന്റെ വേളിൽ പോയി. നമുക്കൊന്ന് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നിറച്ച് മരമുണ്ട്. ഇവിടെ കുടുങ്ങും. നമുക്കൊന്ന് അവിടെ പോയി ട്രൈ ചെയ്ത് നോക്കാം. എന്നാ നമുക്ക് ഇത് പറപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. നമ്മൾ പറപ്പിക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. നമ്മൾ ആദ്യം ഇത് പറപ്പിച്ചപ്പോൾ പറക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ ലീഫിന്റെ എതിർവശത്തേക്കാണ് നമ്മൾ ചുറ്റിയത്. അതുകൊണ്ടാണ് പറക്കാനത്. നമുക്ക് ചുറ്റേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ വള്ളി ചുറ്റേണ്ടത്. വള്ളി നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒരു പൊട്ടാത്ത ഇതിലെടുക്കണം കേട്ടോ. പൊട്ടാത്ത നൂലെടുക്കണം. അല്ലെങ്കിൽ വലിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോയ ടോയ് ചീത്തയിൽ പോവും. അതുകൊണ്ട് നമ്മളിപ്പോൾ ടോയിൽ നൂലാണ് എടുത്തേക്കുന്നത്. നമ്മൾ പറപ്പിക്കാൻ പോവാണ് കേട്ടോ. പറപ്പിക്കാൻ പോണ ഏറ്റവും പൊക്കത്തേക്ക് പോയി. ഇനി ഞാൻ പറപ്പിക്കാണ്. ഇനി ഇവനാണ് പറപ്പിക്കാൻ പോണത്. ഇവനാണ് പറപ്പിക്കാൻ പോണത്. നമ്മള് ഇവനാണ് പറപ്പിക്കാൻ പോണത്.
ചുറ്റിട്ടുണ്ട്. ദൈവനാണ് ടവർ പിടിക്കാൻ പോണത്. ഇത് മേലേക്ക് പോകും. കണ്ടോ, ഭയങ്കര മേളിലേക്ക് പോയി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെല്ലാരെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.